പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈക്ക് കാർബറേറ്റർ വെച്ചിട്ട് ഓമിനി സ്റ്റാർട്ട് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓമിൻ്റെ എഞ്ചിൻ വരുന്ന സീറ്റിനടിയിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം സീറ്റ് അയച്ചെടുക്കാം. ഓമിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഞ്ചിനിൽ നിന്നുള്ള ചൂട് മുകളിലോട്ട് തന്നെയാണ്. കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ തന്നെ നമ്മുടെ സീറ്റൊക്കെ ചൂടാകാൻ തുടങ്ങും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ ഇവിടെ ഫോം ഷീറ്റ് ഒട്ടിച്ചേക്കണത്. ഇത് 1 ഇഞ്ചിൻ്റെ ഫോം ഷീറ്റാണ് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അത്രയധികം ചൂട് മുകളിലോട്ട് വന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ എയർ ഫിൽറ്റർ അയച്ചെടുക്കാം. അതിനുശേഷം കാർബറേറ്റർ ഊരി മാറ്റാം. എന്നിട്ട് നമ്മൾക്ക് ഇമ്പൾസിൻ്റെ കാർബറേറ്റർ സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഇമ്പൾസിൻ്റെ കാർബറേറ്റർ. 210 കാർബറേറ്റർ കയറ്റിയപ്പോൾ പിന്നെ ഇത് അയച്ചു വെച്ചാക്കിയായിരുന്നു. ഇത് നമ്മൾ ഇമ്പൾസിനെ കയറ്റാൻ മേടിച്ചേക്കണ സിലിണ്ടർ കിറ്റാണ്. 65 mm പിസ്റ്റണൊക്കെ ഇട്ടിട്ട് ചെയ്യാനായിട്ടായിരുന്നു പ്ലാൻ. അപ്പോൾ ഇപ്പോൾ 3rd ഗിയറിന് ചെറിയൊരു സൗണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി കൂടി ആയിട്ട് നമുക്കത് മാറ്റുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണേണ്. ഇതാണ് അതിൻ്റെ പിസ്റ്റൺ വന്നത്. ഇനി കാർബറേറ്ററിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്താനുണ്ട്. അതിൻ്റെ ജെറ്റ് മാറ്റിയാൽ ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ജെറ്റിങ് ചെയ്യാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വിഷ്വലി മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെടുത്ത വീഡിയോ ആണത്. ഇതാണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിരുന്ന ജെറ്റാണത്. ഇത് പൈലറ്റ് ജെറ്റ്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു ഇത് യൂണിക്കോണ്ട ജെറ്റാണ് നമ്മൾ എടുത്താക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്താനുണ്ട്. ഇതിൻ്റെ ഹോള് ജസ്റ്റ് ഒന്ന് വലുതാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം അടിയിൽ നിൽക്കുള്ളൂ. നമുക്കിത് അടച്ചു വെച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ഇൻലെറ്റും കാർബറേറ്ററുമായിട്ട് കണക്ട് ചെയ്യാൻ തൽക്കാലം യൂസ് ചെയ്യണത് ഈ ഓസാണ്.
ഈ ഓസ് കാർബറ്റിൽ കയറാൻ പാകത്തിന് റെഡിയാക്കി എടുക്കാം. ഇതൊന്ന് ടൈറ്റ് ആയിരിക്കാൻ വേണ്ടി നമുക്ക് ടഫ്ലോൺ ടേപ്പ് ഒന്ന് അടിച്ചു കൊടുക്കാം. അത് വലിയ കാര്യമൊന്നുമില്ല. പെട്രോൾ ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അലിഞ്ഞു പോകണ പോലെ പോകും. ഇത് തൽക്കാലത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. സ്റ്റാർട്ടായതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് ആക്സിലേറ്റർ കേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഇതൊന്ന് പിടിച്ചാലാ സാധനം മര്യാദയ്ക്ക് ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആക്സിലേറ്റർ ഓടുമ്പോൾ പൊങ്ങിപ്പോയി. അപ്പോൾ അതാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.